ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബ്രെഡും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ള ഒരു സാൻഡ്വിച്ച് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. രണ്ട് സവാള ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും പച്ചമുളക് ഒരെണ്ണാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും പിന്നെ ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം വേവിച്ച് ഇങ്ങനെ ഉടച്ചു വെക്കുക, അല്ലെങ്കിൽ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാനില് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ കുറച്ച് ഒഴിച്ച് ചൂടാക്കാം. അതിലോട്ട് നേരത്തെ അരിഞ്ഞു വെച്ച രണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞത് ചേർക്കാം. ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോ പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് കിട്ടും. സവാള ഒന്ന് വഴന്ന് വരുമ്പോ ഇതിലോട്ട് വേപ്പിലയും ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും മൂന്നല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും ചേർത്ത് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഒന്ന് വഴന്നു വരുമ്പോൾ ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണും കുരുമുളക് പൊടി കാൽ ടീസ്പൂണും എരിവ് അനുസരിച്ചിട്ട് മാറ്റം വരുത്താം. പിന്നെ ഗരം മസാല ഒരു കാൽ ടീസ്പൂണും കൂടി ചേർത്ത് വഴറ്റാം. ഇനി ഇതിലോട്ട് നേരത്തെ വേവിച്ചു വെച്ച ഉരുളക്കിഴങ്ങ് ഉടച്ചതും കൂടി ഇതിലോട്ട് ചേർക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ഇങ്ങനെ രണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ബ്രെഡിന്റെ ഒരു സൈഡിൽ ഈ ഫില്ലിങ്സ് ചേർക്കാം. എന്നിട്ട് നമുക്ക് ബ്രെഡ് ഇങ്ങനെ മുകളിൽ മൂടി വയ്ക്കാം. ഇങ്ങനെ ബാക്കിയുള്ള ബ്രെഡിന്റെ ഉള്ളിലും ഇതേപോലെ ഫില്ലിങ്സ് നിറച്ച് വെക്കാം. ഇങ്ങനെ ആക്കി വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് എപ്പോഴാണോ ആവശ്യമുള്ളത് അപ്പോൾ പുറത്തേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഒരു പാനിൽ നെയ്യിട്ടതിന് ശേഷം ഇത് രണ്ട് സൈഡും മുരിച്ചെടുക്കാം. നമ്മൾ കട്ട്ലേറ്റ് ഒക്കെ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് പൊരിക്കാറില്ലേ, അതേപോലെ തന്നെ ഈ ബ്രെഡും നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് എപ്പോഴാണോ ആവശ്യമുള്ളത് അപ്പോൾ എടുത്ത് ഇങ്ങനെ പൊരിച്ചെടുക്കാം. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം.